യാണ്. ഇനി എല്ലാവരും അവരവരുടെ കാര്യം നോക്കുക, എല്ലാവരും സുരക്ഷിതരായിരിക്കുക എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാം തന്നെ പേടിക്കുകയും അവരൊരുമിച്ച് തന്നെ ബാലവീറിനെ വിളിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർ ബാലവീർ ബാലവീർ എന്ന് വിളിച്ച് അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ബാലവീർ എന്ന് വെച്ചാൽ റാണി ദേവതയുടെ അടുക്കലായിരിക്കും. അങ്ങനെ ബാലവീർ കുട്ടികളെ വിളിക്കുന്നത് കേൾക്കുകയാണ്. അതുകൊണ്ട് തന്നെ റാണി ദേവതയോട് പറയുകയാണ്, റാണി ദേവതയെ കുട്ടികൾ എന്നെ വിളിക്കുന്നു, എനിക്ക് തീർച്ചയായും ഇപ്പോൾ തന്നെ ഭൂമിയിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ റാണി ദേവത പറയുകയാണ്, നിനക്കൊരിക്കലും ഇവിടെ നിന്നും പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ബാലവീർ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് എന്ന്. പക്ഷേ അതിന് റാണി ദേവത യാതൊരു മറുപടിയും പറയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ഭൂമിയിലാണ് വീണ്ടും കാണിക്കുന്നത്. അവിടെ കുട്ടികളെല്ലാം തന്നെ പരിഭ്രാന്തിയിൽ നിൽക്കുകയാണ്. ആ ഒരു ഷിപ്പിൻ്റെ പകുതി ഭാഗവും വെള്ളത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മഞ്ജു അവിടെ ഒരു കയറ് കാണുകയാണ്. ആ ഒരു കയറെടുത്ത് ഷിപ്പിൻ്റെ ഒരു തലയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ അവിടെ ടൈറ്റായിട്ട് കെട്ടിയിട്ട് അത് താഴത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.